ഹൈ ഫണ്ട്സ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഉത്തരവ് വീണ്ടും മെയ് 24 വരെ നീട്ടി. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗിനുള്ള ജീവൻ രേഖ സോഫ്റ്റ്വെയർ അക്ഷയ കേന്ദ്രങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുവാനുള്ള അനുമതി തടഞ്ഞ ഉത്തരവ് ഹൈക്കോടതി മെയ് മാസം 12 വരെ നീട്ടിയിരുന്നു. ആ ഉത്തരവാണിപ്പോൾ വീണ്ടും മെയ് മാസം 24 വരെ നീട്ടിയിരിക്കുന്നത്. ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ അക്ഷയ കേന്ദ്രങ്ങളെ മാത്രം അനുവദിച്ച് ഉള്ള ധനവകുപ്പിൻ്റെ 28 ഉത്തരവിലെ നിർദ്ദേശം നടപ്പാക്കുന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ തടഞ്ഞത്. മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമാക്കി പുറപ്പെടുവിച്ച ഉത്തരവ് ചോദ്യം ചെയ്ത് കോമൺ സർവീസ് സെൻ്ററുകൾ നടത്തുന്ന കുറേ പേർ നൽകിയ ഹർജിയിലായിരുന്നു ഈ ഇടക്കാല ഉത്തരവ്. മറ്റ് സർവീസ് സെൻ്ററുകൾ വഴിയും മസ്റ്ററിംഗ് നടത്തുവാൻ അനുവദിക്കണമെന്നും ഓപ്പൺ പോർട്ടൽ അനുവദിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങിക്കുന്നവരും 2023 ഏപ്രിൽ 1 മുതൽ ജൂൺ 30 വരെയുള്ള 3 മാസക്കാലത്തിനുള്ളിൽ പെൻഷൻ ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിനായി മസ്റ്ററിംഗ് നടത്തണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. 47 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2500 വരുന്ന അക്ഷയ സെന്ററുകൾക്കാണ് സർക്കാർ ഇങ്ങനെ മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള അനുമതി നൽകിയിരുന്നത്. ഇതിനെ ചോദ്യം ചെയ്താണ് CSE സെന്ററുകൾ നൽകിയ പരാതികൾ മൂലം അക്ഷയ സെന്ററുകളിലൂടെ നടന്നുകൊണ്ടിരുന്ന മസ്റ്ററിംഗ് സർക്കാർ നിർത്തിവെച്ചിരുന്നു. മെയ് 2 ഹൈക്കോടതി ഈ കേസ് വീണ്ടും പരിഗണിച്ചിരുന്നു. എന്നാൽ മതിയായ വിശദീകരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഈ കേസ് പരിഗണിക്കുന്നതിന് മെയ് 12 വരെ സമയം നീട്ടി നൽകിയിരുന്നു. മസ്റ്ററിംഗ് നടത്തുന്നതിന് അക്ഷയ സെന്ററുകൾക്ക് 30 രൂപയും അവരുടെ പ്രതിനിധികൾ വീട്ടിൽ വന്ന് ഇത് ചെയ്യുന്നതിന് 50 രൂപയുമാണ് പെൻഷൻ ഗുണഭോക്താക്കൾ നൽകേണ്ടിയിരുന്നത്. ഇങ്ങനെ പൊതുജനം ഫീസ് നൽകി അക്ഷയ സെന്ററുകൾക്ക് മാത്രം നൽകുന്നതിനെയാണ് CSE സെന്ററുകൾ ഇപ്പോൾ എതിർത്തിട്ടുള്ളത്. സംസ്ഥാനത്തെ കേന്ദ്ര ഗവൺമെൻറ് നിയന്ത്രണത്തിലൂടെ 7000 CSE സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോഴുള്ള ഈ CSE സെന്ററുകളിൽ മിക്കതിനും മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള ബയോമെട്രിക് സജ്ജീകരണങ്ങളുമുണ്ട്. എന്നാൽ സംസ്ഥാനത്തിപ്പോൾ ഉള്ള അക്ഷയ സെന്ററുകളിൽ പലതിനും മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള ബയോമെട്രിക് സജ്ജീകരണങ്ങൾ ഇല്ല. എന്നതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. 2023 മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് ഇനിയും 1.5 മാസം കൂടിയാണ് ഉള്ളത്. എങ്കിലും കോടതി വിധി മെയ് 12 നിന്നും വീണ്ടും മെയ് 24 മാറുന്നത് മൂലം അക്ഷയ സെന്ററുകളിൽ പോയി ആർക്കും തന്നെ ഇപ്പോൾ മെയ് 24 വരെ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കുവാൻ കഴിയുകയില്ല. ഇപ്പോൾ തന്നെ 17 ലക്ഷം ആളുകളും മാത്രമേ ഈ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ബാക്കി വരുന്ന 30 ലക്ഷത്തിലധികം ആളുകളുടെ പെൻഷൻ ജൂലൈ മാസം മുതൽ മുടങ്ങുന്നതിനും ഇത് കാരണമാകും. ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് പ്രകാരം ഇപ്പോൾ മെയ് 12 വരെയുള്ള സ്റ്റേ വീണ്ടും ഒരു നിർണായക വിധി വരുന്നതുവരെ തുടരുവാനാണ് ഉത്തരവ്. ഇപ്പോൾ ഈ അവസരത്തിൽ അക്ഷയ സെന്ററുകളിൽ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിയുകയുമില്ല. നിലവിൽ ഹൈക്കോടതിയുടെ സ്റ്റേ മെയ് 24 വരെ ഉള്ളതിനാൽ ഇപ്പോൾ ഈ മസ്റ്ററിംഗ് പ്രക്രിയ നിർത്തി വച്ചിരിക്കുകയുമാണ്. മെയ് 24 പുതിയ നിർണായകമായ ഉത്തരവ് വരുന്നതായിരിക്കും. ഇപ്പോൾ ജൂൺ മാസം വരെ പെൻഷൻ ലഭിക്കുന്നതാണ്. എന്നാൽ ജൂലൈ മാസം മുതലാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തവർക്കുള്ള വിതരണം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഗുണകരമായ തീരുമാനങ്ങൾ സർക്കാർ ഉടനെ തന്നെ കൈക്കൊള്ളുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ്.